ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ്. അതായത് എന്താണ്, നമ്മുടെ കഴിഞ്ഞ 1-2 ദിവസത്തേക്ക് മുമ്പ് ഞാൻ ചെറിയൊരു വീഡിയോ കാണാനിടയുണ്ട്. നമ്മുടെ നാട്ടിലെ ഇൻഫോ പാർക്കിൽ എന്താ ചെറിയ തീപിടുത്തം ഉണ്ടായതായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ഈ വേനൽ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നോർമലാണ് അവിടെ ഇവിടെയൊക്കെ ചെറിയ തീപിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അപ്പൊ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള നമുക്ക് സിഗ്നൽ കിട്ടുക, അല്ലെങ്കിൽ അത് തീപിടുത്തം ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് അതിൽ നിന്ന് എങ്ങനെ എസ്കേപ്പ് ആകാം, അപ്പൊ അതിനൊക്കെ ഉള്ള എന്തെങ്കിലും നമുക്ക് എന്തായാലും സേഫ്റ്റി എക്യുപ്മെന്റ്സ് അങ്ങനെയുള്ള എന്താ പറയുന്നത് ഇപ്പൊ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പൊ അതുപോലുള്ള ഒരു ചെറിയൊരു പ്രോഡക്റ്റ് ആണ് ഇപ്പൊ ഞാൻ എന്റെ കയ്യിലുള്ളത്. അപ്പൊ ഇത് GST എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്, മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പോ ഈ ഒരു സാധനം ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഉപയോഗപ്പെടുന്നത്, ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് വർക്കാവുന്നത്, ഇതെന്താണ് സാധനം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോ നമ്മുടെ ഈ സാധനം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് എന്താന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഫയർ ഡിറ്റക്ഷൻ ആൻഡ് ഫയർ അലാം സിസ്റ്റം. ഓക്കെ, ഇത് GST എന്ന് പറയുന്ന ബ്രാൻഡാണ്. സ്റ്റാൻഡ് സ്മോക്ക് ഡിറ്റക്ടർ എന്ന് പറയും. അതായത് ഈ ഒരു സാധനം സ്മോക്ക് ഡിറ്റക്ടർ ആണ്. അതായത് നമ്മൾ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, അല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ച ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഈ സ്മോക്ക് ഡിറ്റക്ടർ എന്താന്നുള്ളത്. കാരണം ഒട്ടുമിക്ക ആൾക്കാർ നമ്മൾ ചിലപ്പം ഇത് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. കാരണം അവർക്ക് ഇതിന്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാനായിട്ട് എളുപ്പമാണ്. കാരണം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാരണം ഇത് സ്റ്റാൻഡ് അലോൺ സ്മോക്ക് ഡിറ്റക്ടർ ആണ്. ഇത് നമുക്ക് സ്മോക്കിനെ സെൻസ് ചെയ്തിട്ട് അതിന് അലാറം വരിക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഇതിന് വേറെ സ്മോക്ക് ഡിറ്റക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ഡിറ്റക്ടർ ഫിക്സ് ചെയ്തിട്ട് അതിന് കേബിളിംഗ് ചെയ്ത് അതിനൊരു കൺട്രോൾ പാനലൊക്കെ വെച്ച് അതിനൊരു ഹൂട്ടർ, ഒരു സൗണ്ടർ ടൈപ്പ് സാധനമൊക്കെ കൊടുത്ത് ഇത് ആ സ്മോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഈ സ്മോക്ക് ഡിറ്റക്ടർ സെൻസ് ആവുന്നു, കൺട്രോൾ പാനലിലേക്ക് സിഗ്നൽ പോകുന്നു, എന്നിട്ട് അവിടുന്ന് ഹൂട്ടറിലേക്ക് സിഗ്നൽ പോകുന്നു, അവിടുന്ന് അലാറം അടിക്കുക എന്നുള്ളതാണ് അതിന്റെ ഫംഗ്ഷൻ. കാരണം അതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അത് ആ ഒരു കാരണം കേബിളിംഗ് ലേ ചെയ്യണം, അതിന്റെ ലേബർ ചാർജ്, കേബിളിന്റെ കോസ്റ്റ്, ആ കേബിൾ ലേ ചെയ്യണമെങ്കിൽ സ്ക്രൂ, സാഡില്, പിന്നെ അതിന് കൺട്രോൾ പാനല്, പിന്നെ ഈ കാര്യങ്ങൾക്കെല്ലാം അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. ഒരു അത്യാവശ്യം ഒരു എന്താ പറയുന്ന ഒരു വീട്ടിലേക്ക്, അതായത് അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് ഇത് സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ ഒരു സിസ്റ്റം വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10-30,000 രൂപയുടെ ചെലവുണ്ട്. അപ്പൊ ആ ചെലവിനെ എല്ലാം കുറച്ച് നമുക്ക് അതേ സെയിം ഫംഗ്ഷനിൽ തന്നെ ഉള്ള ഒരു വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്സ് ആണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഇത് നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. ഞാനിത് ഇങ്ങനൊരു സാധനം എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുത്ത് ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു സാധനം ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഇവിടെ ചെറിയ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ്, അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ചെറിയൊരു പേപ്പർ ഉണ്ട്. ഇതിന്റെ മാനുവല്, പിന്നെ ഇതെങ്ങനെ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, സ്മോക്ക് ഡിറ്റക്ടർ ആണ്. അപ്പൊ ഇതിന്റെ ഒരു ബേസ് വരും, പിന്നെ ഇതിന്റെ ഒരു ഡിറ്റക്ടറാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന ഇതിന്റെ ഒരു സ്ക്രൂ ഉണ്ട്, ഇത് ഫിക്സ് ചെയ്യാനുള്ള സ്ക്രൂ, അതിന്റെ ഫിഷർ, പിന്നെ ഒരു ചെറിയൊരു കേബിൾ വരുന്നുണ്ട്. പിന്നെ 2 ബാറ്ററിയാണ് കേട്ടോ. അതായത് നമ്മൾ വീട്ടിൽ നമ്മൾ ക്ലോക്കിന് റിമോട്ടിനൊക്കെ ഉപയോഗിക്കുന്ന 1.5 വോൾട്ടിന്റെ 2 ബാറ്ററിയാണ്. പിന്നെ ഇതിനകത്ത് സംഭവം ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഈ ചുമല കളറിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കവറാണ്. കാരണം നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിന്റെ കവർ നമ്മൾ വെക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ബേസ് ആണ്. ഇപ്പൊ ഈ ബേസ് ഇത് എന്തിനാണെന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഇത് എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെയാന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ സാധാരണ ഒരു ഷോപ്പ്, അതായത് ഏത് ടൈപ്പ് ആയിട്ടുള്ള ഷോപ്പുകളാണേലും, അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് ആണെങ്കിലും ശരി, കമ്പനികളായിക്കോട്ടെ, ഗോഡൌൺ ആയിക്കോട്ടെ, എങ്ങനെയുള്ള സ്ഥലങ്ങളാണേലും ശരി, സ്മോക്കിനെ അവിടെ ഇപ്പൊ ഒരു ഇലക്ട്രിക്കൽ ഫയർ ഉണ്ടായി, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, അല്ലെങ്കിൽ വുഡ്, ക്ലോത്ത്, പെട്രോളിയം പ്രോഡക്ട്സ്, ഓയില്, അങ്ങനെയുള്ള പല പല ഐറ്റംസ് നമുക്ക് തീപിടുത്തം ഉണ്ടാകാൻ. ഈ തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, ഇതിന്റെ കൂടെ തന്നെ സ്മോക്കും വരും. ഈ സ്മോക്ക് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ വലിയ തീപിടുത്തം ഉണ്ടായി ആൾക്കാർ അതിനകത്ത് സ്റ്റക്ക് ആകുന്നതിന് മുമ്പ് എന്താണ്, നമുക്കൊരു സിഗ്നൽ കിട്ടണം അല്ലെ. ഇപ്പൊ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ ബിൽഡിങ്ങും കത്തി, അപ്പൊ അതിനകത്ത് 4 വഴിക്കും നമുക്ക് ഉള്ള എമർജൻസി എക്സിറ്റും
മെയിൻ ഡോറും കാര്യങ്ങളും എല്ലാം നമുക്ക് ബ്ലോക്ക് ആകുന്നതിന് മുമ്പ്, തീ പിടിച്ച് അതെല്ലാം സ്റ്റക്ക് ആകുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെങ്കിലും ഓടിയെങ്കിലും രക്ഷപ്പെടണമല്ലോ, വെളി വരണമല്ലോ. അപ്പൊ അതിനെന്താണ്, നമുക്ക് ഇന്നടുത്തൊരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സിഗ്നൽ കിട്ടണം, ഒരു അലാറോ അങ്ങനെ എന്തെങ്കിലും ഒരു നമുക്ക് സിഗ്നൽ കിട്ടണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനമാണ് ഈ വെച്ചിരിക്കുന്നത്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവമാണ്, ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. നമുക്ക് എല്ലാ വീടുകളിലും നമ്മുടെ അടുക്കളക്കകത്താണെങ്കിലും ശരി, ഇപ്പൊ എന്തെങ്കിലും ഒരു സ്റ്റോർ റൂം ഉണ്ടെങ്കിൽ സ്റ്റോർ റൂമിൽ അവിടെ പിന്നെ നമ്മൾ എവിടെ വേണേലും നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് ഇൻബിൽട്ട് ഹൂട്ടറാണ്. ഓക്കെ, ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് സിസ്റ്റമാണ്. ഇതിന് കേബിളിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പ്രത്യേകം സെപ്പറേറ്റ് പവർ സപ്ലൈ വേണ്ട. ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി നമുക്ക് ഇതിനകത്ത് ബാറ്ററി ഇട്ടിട്ട് നേരെ കൊണ്ടുപോയി നമുക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ലൊക്കേഷനിൽ സ്മോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇത് സെൻസ് ആവും, ഇത് അതിന് അലാറം അടിക്കാനും തുടങ്ങും. ഇതാണ് ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം അവന് നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാധനം എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അപ്പൊ അതൊന്നും നമുക്ക് നോക്കാം. ഇത് വളരെ സിമ്പിൾ ആണ്. അതായത് ഇതിനകത്ത് നമുക്ക് സ്ക്രൂ വരെ തരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഓൺലി ഈ 2 ഹോൾ അടിച്ച് ഇത് ഫിക്സ് ചെയ്യാന്നുള്ള പണി മാത്രമേ നമുക്കുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ 2 ബാറ്ററി, ഈ 2 ബാറ്ററി ജസ്റ്റ് ഓപ്പൺ ചെയ്തെടുക്കുക. അണ്ട് ഈ ഡിറ്റക്ടറിന്റെ പുറയിലായിട്ട് ഒരു പോർട്ട് ഉണ്ട് ബാറ്ററി ഇടാനായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കി അതിന്റെ നമുക്ക് റിമോട്ടിനകത്തൊക്കെ ഇടുന്ന അതേ സെയിം മെത്തേഡിൽ തന്നെ ഇതാണ് നമ്മൾ ബാറ്ററി ഇട്ട് കഴിഞ്ഞു. ബാറ്ററി ഇട്ടതിന് ശേഷം ദാണ്ട് ഇതിന്റെ പുറയിൽ ഒരു കവറുണ്ട്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കവർ ക്ലോസ് ആയി. ഇതിനിപ്പോ നമ്മൾ ബാറ്ററി ഇട്ട് ഇത് സാധനം വർക്ക് ആകുന്നുണ്ടോ എന്ന് നോക്കണല്ലോ. അപ്പൊ അതിന് ഇതുണ്ടോ, ഇതിനിവിടെ ചെറിയൊരു ബട്ടൺ ഉണ്ട്. ഇതാണ്ടോ, ഇതിനകത്ത് കണ്ട് ലെഫ്റ്റ് സൈഡിൽ ടെസ്റ്റ് പിന്നെ മ്യൂട്ട് എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് വർക്ക് ആകുന്നുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പ്രസ് ചെയ്താൽ കണ്ടോ, ഇപ്പൊ ഇതിനകത്തൊന്ന് ഒരു എന്താ പറയുക ബീപ്പ് സൗണ്ട് വന്ന് ഒരു ചുമല കളറിൽ LED കത്തിയത് ഈ സാധനം ഫങ്ഷനിങ് ആണ് എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ബേസ് നമ്മൾ സീലിങ്ങിലോ ഭിത്തിയിലോ എവിടെയെങ്കിലും നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഇതൊരു ലോക്ക് ടൈപ്പ് ആണ്. ഇതിന് വേണ്ട ഇവിടെ 2 വര മാത്രമുണ്ട്. ഈ ബേസിൽ ഒരു വരയുണ്ട്, ഇവിടെ ഈ ഡിറ്റക്ടറിൽ ഒരു വരയുണ്ട്. ഇത് വേണ്ട ആദ്യത്തെ, അതായത് ഇപ്പുറത്തെ ഈ വരയിലോട്ട് കൊണ്ടുവന്ന് ഈ സാധനം ഒരു ലോക്കിനകത്ത് വീഴും. ഇത് കണ്ടോ, എന്നിട്ട് ഈ ലോക്കിനകത്ത് വീണ് കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അടുത്ത ലോക്കിനകത്ത് വീണു. ഇപ്പം ഇതെന്തായി, ആ ബേസുമായിട്ട് സെറ്റ് ആയി കഴിഞ്ഞ്. ഇപ്പം ഇതാണ്ടോ, ഇത് നമ്മൾ സീലിംഗ് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ബേസ് സീലിംഗ് വെച്ച് ഇതുമായിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവിടെ നിൽക്കും, ഇത് താഴോട്ട് വീഴത്തില്ല. അപ്പോൾ കണ്ടില്ല, ഇത് നമ്മളൊരു ബേസ് ഫിറ്റ് ചെയ്തിട്ട് ഈ സാധനം ഫിറ്റ് വളരെ സിമ്പിൾ അല്ലേ. ഇത് ഇതിനകത്ത് വേറെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള പണിയോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനൊക്കെ കേബിൾ വലിക്കണ്ട, ഇത് നമ്മൾ വേറെ സംഭവങ്ങളൊന്നും വേണ്ട, എല്ലാം വളരെ സിമ്പിൾ. ഇതാണ്ടോ, ഇതിനകത്തൊരു ബട്ടൺ പ്രസ് ചെയ്തതിന്റെ സംഭവം എന്താണെന്നുള്ളത് മ്യൂട്ട് സൗണ്ട്. ഇതാണ് ഇതിനകത്തുനിന്ന് വരുന്ന ഒരു അലാറം സൗണ്ടാണ്. ഈ ടൈപ്പ് സൗണ്ട് ആയിരിക്കും നമുക്ക് ഇതിന് സെൻസ് ചെയ്ത് കഴിയുമ്പോഴും വരുന്നത്. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഈ സാധനം എങ്ങനെ ഫിക്സ് ചെയ്യുന്നുള്ള ഇത് നമുക്ക് മനസ്സിലായി, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിന്റെ ഫംഗ്ഷൻ, ഇത് എങ്ങനെ വർക്കാവും, ഇത് നമുക്ക് സ്മോക്ക് ആയി കഴിഞ്ഞാൽ ഇത് വർക്കാവുമോ ഇല്ലയോ നമുക്ക് നോക്കണമല്ലോ. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ആക്ടിവേഷൻ ചെയ്ത് നോക്കാം. ഇവൻ വർക്ക് ചെയ്യുമോ അല്ലെങ്കിൽ ഇനി ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് അറിയണ്ടേ. നമുക്ക് ഇതൊന്ന് നോക്കാം, വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പൊ ഇവനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഒരു ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ചന്ദനത്തിരി ഒന്ന് കത്തിച്ച്, ഈ ഒരു ചെറിയ സ്മോക്കേ വരുന്നുള്ളൂ. അപ്പം നമുക്ക് സാധാരണ ഒരു തീപിടുത്തം ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്മോക്ക് വരും. ഇപ്പൊ ഇതുണ്ടോ, ഇത് ഈ ചന്ദനത്തിൽ നിന്ന് വരുന്ന ഒരു സ്മോക്കേ ഉള്ളൂ. അപ്പൊ ഈ സാധനത്തിനെ നമുക്ക് ഈ പോഹ ഇതിനകത്തോട്ട് ഒന്ന് നമുക്ക് വിട്ടു നോക്കാം. അപ്പൊ ഇത് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ചന്ദനത്തിന് ഞാനിങ്ങനെ അടുത്തോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ, ഇതിനകത്ത് അതിന്റെ സെൻസറാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. ആ സെൻസറിനകത്തേക്ക് സ്മോക്ക് കയറട്ടെ. കണ്ടോ, ഇപ്പം ആ സ്മോക്കിനെ സെൻസ് ആയതിനു ശേഷം ഇതേപോലുള്ള ബീപ്പ് സൗണ്ട് വരും. അതായത് ഫ്രണ്ടിൽ ഒരു ചുമല LED ബൾബ് ബ്ലിങ്ക് ആവുന്നുണ്ടോ, കണ്ടോ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈ അലാറം വന്ന് ഇപ്പൊ ഈ ലൈറ്റ് ബ്ലിങ്ക് ആവുന്ന തുടങ്ങിയാൽ എന്താണ്, ഇവിടെ എവിടെയോ തീപിടുത്തം ഉണ്ടായി അല്ലെങ്കിൽ സ്മോക്ക് ഉണ്ടായി, അവിടെ എന്താണ് ഫയറിന്റെ സിമ്പിളാണ് ഇപ്പൊ ഇതിൽ കാണിക്കുന്നത്. അപ്പൊ എന്താണ്, ആ ഏരിയയിലുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആകുക, എന്തോ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, അതായത് ഫയർ ഉണ്ടായിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. എന്തെങ്കിലും ഒരു ഫാൾസ് അർത്ഥം, നമ്മളിപ്പോ ചിലപ്പോൾ ഒരു വീട്ടിൽ അടുക്കള വെച്ച്, ഇപ്പൊ അടുക്കള ചിലപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്തതിന്റെ സ്മോക്കാ വന്നത്, ചിലപ്പോൾ മീൻ മറക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മോക്കാ വന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫാൾസ് അലാറം വരും. അപ്പൊ ഒന്നുമില്ല, ഈ ബട്ടണ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം മ്യൂട്ട് ആവും.
എന്നിട്ട് ഇത് പിന്നെ നമുക്ക് ഈ അലാറം ഇങ്ങനെ കണ്ടിന്യൂസ് ഫാൾസ് അലാറം വന്നത് ഇങ്ങനെ കണ്ടിന്യൂസ് അടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഇതിലിപ്പോ ഒരു ചോദ്യം വരാം. ഇതിപ്പോ നമ്മൾ മേളിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ ഊരി എടുക്കാനും പറ്റും. അതായത് ഇതേപോലെ നമുക്ക് ആ ബേസിൽ നിന്ന് ഊരി എടുത്തിട്ട് മേളിൽ പോയിട്ട് ഇത് ഊകുന്നൊന്നുമില്ല. ഇത് അതുപോലെ മേളിൽ നിന്ന് ഊരി എടുത്തതിന് ശേഷം ഇതിന്റെ ഈ സെൻസറിന്റെ സൈഡിൽ ഊതി കഴിഞ്ഞാൽ സ്മോക്ക് അങ്ങ് പോകും. പിന്നെ അത് റീസെറ്റ് ആയി. ഇത് വളരെ സിമ്പിൾ ആണ്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയും. അപ്പോ കണ്ടില്ല നമ്മുടെ ഈ ഒരു സാധനത്തിന്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത്. ആ ചന്ദനത്തിരിയിൽ നിന്നുള്ള ഒരു ചെറിയ സ്മോക്കിൽ നിന്ന് ഈ സാധനം സെൻസ് ചെയ്യും. അപ്പൊ നമുക്ക് അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ ഒരു തീപിടുത്തോ അതിനുള്ള സ്റ്റാർട്ടിങ് ആ ഒരു സ്മോക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് സെൻസ് ആവും എന്നുള്ളത് നമുക്ക് സിഗ്നൽ തരും. അപ്പൊ ആ ഏരിയയിൽ എവിടെ എന്താണ് നമുക്കൊരു അപകടം ഉണ്ടായത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റും. അതിനെ അവിടെ കട്ട് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു സാധനം. ഇത് സ്റ്റാൻഡലോൺ സ്മോക്ക് ഡിറ്റക്ടർ എന്നാണ് ഇതിന്റെ പറയുന്നത്. ഇപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഇത് 2-3 ടൈപ്പ് ഉണ്ട്, 2-3 കമ്പനികളുടെ ഉണ്ട്. ഞാൻ പറയുന്നത് ഇത് GST എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് 800 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഇതിന് വില വരുന്നതുണ്ട്. മനസ്സിലായില്ലേ? ഇതിപ്പോ അത്യാവശ്യം ഒരു നല്ല കമ്പനിയുടെയാണ്. ഇതിന്റെ വില എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 1100, 1200 വരെ നമുക്ക്, കാരണം ബാറ്ററിയും സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് 1000 രൂപ 1200 രൂപയ്ക്കകത്തുള്ള ചിലവേ നമുക്ക് ഇതിന് വരുന്നുള്ളൂ. നമുക്ക് ഞാൻ പറയില്ല, നേരത്തെ ഞാൻ പറഞ്ഞ നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരു ഫുള്ള് സിസ്റ്റം കേബിളിംഗ് എല്ലാം ചെയ്ത് നമുക്ക് ഇതൊരു വെക്കുന്നതിന് എങ്ങനെ പോലെ ഒരു 10,000, 30,000, 40,000 രൂപയുടെ ചിലവ് ചിലപ്പോൾ നമുക്ക് വന്നേക്കാം. അതിനെ അപേക്ഷിച്ച് നമുക്ക് ഇതേ ഒരു വീട്ടിലേക്ക് ഒരു 10 എണ്ണം വേണമെങ്കിൽ തന്നെ ഏകദേശം 10,000 രൂപയ്ക്കകത്തേ നമുക്ക് ഈ ഒരു ഇതിന്റെ ചിലവ് വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ ബാറ്ററി 1.5 വോൾട്ടിന്റെ 2 ബാറ്ററിയാണ് വരുന്നത്. അതായത് 3 വോൾട്ട് ആണ് ഇതിന്റെ കപ്പാസിറ്റി. 1.5 വോൾട്ട് 2 ബാറ്ററി വെച്ചിട്ടാണ് ഇത് സാധനം വർക്കാവുന്നത്. അപ്പോൾ ഇതിന് വലിയ മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഓക്കെ, അപ്പം ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ സാധനം നമ്മൾ നിങ്ങളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്തിച്ചു തരും. ഇന്ത്യയിൽ എവിടെ വേണേലും നമ്മൾ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ വഴി വേണേലും പർച്ചേസ് ചെയ്യാൻ പറ്റും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലോ സംഭവം നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുള്ള എല്ലാ ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ദയവേത് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ആക്ച്വലി ഓഫീസ് ബാംഗ്ലൂരാണ്. നമുക്കിത് ഇന്ത്യ മൊത്തം നമുക്കിതിന്റെ സർവീസസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ദയവേത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം ഈ ഒരു വീഡിയോ കൊണ്ട്, ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് ചിലപ്പം ഗുണങ്ങൾ ചെയ്തേക്കാം. അപ്പോൾ നല്ല അടിപൊളി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ. ഓക്കെ, ബൈ.